വെൽക്കം ടു ഐഷസ് ഡയറി. ഇന്നൊരു കിഡ്ഡിലം ബിരിയാണി റെസിപ്പിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഒരു നോർമൽ ദം ബിരിയാണിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു ബിരിയാണി എങ്ങനെ ചെയ്യാം എന്ന ഒരു റെസിപ്പിയും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിലെ നോർമൽ ദം ബിരിയാണി എൻ്റെ വീട്ടിൽ ഒത്തിരി വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഞാനതിൻ്റെ കൂടെ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി ഒന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കിഡ്ഡിലം ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചിക്കൻ 3 ഫ്ലേവറിൽ പൊരിച്ചെടുക്കണം. അതിനു വേണ്ടി 1.5 കിലോ ചിക്കനെ ഞാൻ 3 സെക്ഷനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വൈറ്റ് ചിക്കനാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനിലെ ഒരു പാർട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് മുട്ടയുടെ വെള്ളയും 1 teaspoon കുരുമുളക് പൊടിയും അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 teaspoon മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലോറും 3 പുതിനയില പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി നമ്മുടെ ഗ്രീൻ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ഗ്രീൻ പേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു 3-4 പാലക് ലീവ്സും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും കൂടെ ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയുടെ ചെറിയ ബ്ലെൻഡറിൽ അടിച്ചെടുത്തതാണ്. അത് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് കോൺഫ്ലോറും കുറച്ച് മൈദയും അല്പം മല്ലിപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഗ്രീൻ ചിക്കൻ്റെ മിക്സും നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡ് ചിക്കൻ്റെ പാർട്ട് നോക്കാം. അതിനുവേണ്ടി ചിക്കനിലേക്ക് 2 tablespoon കാശ്മീരി ചില്ലി പൗഡറും 2 teaspoon മല്ലിപ്പൊടിയും 1 teaspoon മഞ്ഞൾപ്പൊടിയും 2 teaspoon ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മൂന്ന് ചിക്കൻ്റെ മിക്സും 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായ ശേഷം നമ്മുടെ ചിക്കൻ്റെ വൈറ്റ് മിക്സ് വേണം ആദ്യം പൊരിച്ചെടുക്കാൻ. ഇതൊരു 80% നമുക്ക് വേവിച്ചെടുക്കണം. ചിക്കൻ ഒരു 80% ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് വറുത്ത് കോരിയിട്ട് നമുക്ക് ഗ്രീൻ ചിക്കനും റെഡ് ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. മൂന്ന് ചിക്കനും ഇതുപോലെ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി പാൻ ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്ത എണ്ണ തന്നെയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എണ്ണയിലേക്ക് ഒരു 4 മീഡിയം സവാള ചെറിയതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് മസാലയിലേക്കുള്ള സവാള അങ്ങ് മാറ്റി വെച്ച് ബാക്കി സവാള ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. ബാക്കി സവാളയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഇതുപോലെ വറുത്തെടുക്കാം. കാഷ്യൂവും കിസ്മിസും വറുത്ത് കോരി മാറ്റി വെച്ച ശേഷം ആ സെയിം എണ്ണയിലേക്ക് തന്നെ
നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള ഇട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് 3 ചേർത്തത്. നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ച് പച്ചമുളക് കൂട്ടം കുറക്കൊക്കെ ചെയ്യാം. അതിനുശേഷം ഇതിനകത്തേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ഒരു 3 തക്കാളി, മീഡിയം തക്കാളിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് നല്ലപോലെ വഴറ്റി വേവിച്ചെടുക്കണം. തക്കാളി നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. 1 teaspoon മഞ്ഞൾപ്പൊടി, 2 teaspoon മല്ലിപ്പൊടി, 1 teaspoon മുളക് പൊടി, 1 teaspoon ഗരം മസാല, ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. പൊടികളെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് 1 tablespoon അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച റെഡ് കളർ ചിക്കൻ പീസസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ പീസസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ മസാല ഒന്ന് വേവിച്ചെടുക്കണം. മസാല നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ പീസസും മസാലയ്ക്ക് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് അതിനകത്തേക്ക് ഉപ്പും കുറച്ച് സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 bay leaves കുറച്ച് ഗ്രാമ്പൂവും കുറച്ച് കറുവാപ്പട്ടയും 3-4 ഏലക്കായും 2 pieces തക്കോളവും കുറച്ച് വലിയ ജീരകവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റും മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചതും 2 spoon നാരങ്ങാനീരും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരിയിടാം. ഞാനിവിടെ 1 kilo ബസ്മതി റൈസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. റൈസ് നല്ലവണ്ണം കഴുകി 1/2 hour വെള്ളത്തിൽ കുതിർത്ത ശേഷം ഊറ്റിയെടുത്ത റൈസ് ആണ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരിയെ വേവിച്ചെടുക്കാം. റൈസ് കുക്കായിട്ടുണ്ട്. ഒരിക്കലും മുഴുവനായിട്ടും അരി വേവിച്ചെടുക്കരുത്. 90% മാത്രമേ വേവിച്ചെടുക്കാവുള്ളൂ. കാരണം നമ്മൾ ഇനി അരി ദമ്മിടും, ആ സമയത്ത് അരി മുഴുവനായിട്ടും വെന്ത് കിട്ടിക്കോളും. റൈസ് ഇവിടെ ഊറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ദമ്മിടുന്നത് അതിൻ്റെ അടിയിലായിട്ട് സെൻട്രലായിട്ട് ഞാൻ നമ്മുടെ മസാലയിലുള്ള ചിക്കൻ പീസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഗ്രീൻ കളർ ചിക്കനും മറ്റു സൈഡിലായിട്ട് വൈറ്റ് കളർ ചിക്കൻ ഫ്രൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം. റൈസ് ഇട്ട ശേഷം 3 tablespoon ഉരുക്കിയ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ RKG ആണ് ഉപയോഗിക്കുന്നത്. RKG ഒരു നല്ല ഫ്ലേവർ തരും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് മല്ലിയില പുതിനയില അരിഞ്ഞു വെച്ചതും
ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതുപോലെ ഒരു ലെയറും കൂടെ ഞാൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ രണ്ട് ലെയറും ചെയ്ത ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ പാൻ മൂടി വെച്ച ശേഷം ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു എന്തെങ്കിലും അടപ്പോ ഇതുപോലൊക്കെ ഇച്ചിരി കട്ടിയുള്ള തവയോ എന്തെങ്കിലും വെച്ച ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബിരിയാണി പൊട്ടിച്ച് കൊടുക്കണം. എന്നിട്ടൊരു 20 മിനിറ്റോളം ഇത് ദം ചെയ്തെടുക്കണം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വെറൈറ്റി ചിക്കൻ ദം ബിരിയാണി. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് സാലഡും മുന്തിരി തൈരും കുറച്ച് ചമ്മന്തിയും വെച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.